ഓൺലൈൻ ശാസ്ത്രീയ സംഗീത ക്ലാസിൻ്റെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെ നമ്മൾ സപ്തസ്വരങ്ങൾ, സരളി വരിശകൾ എല്ലാം പഠിച്ചു കഴിഞ്ഞു. അതുകൂടാതെ മധ്യസ്ഥായി വരിശകളുടെ 1-ഉം 2-ഉം സ്വരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തത് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മധ്യസ്ഥായി വരിശകൾ 3-ഉം 4-ഉം 5-ഉം ആണ്. നമുക്കതൊന്ന് പാടി നോക്കാം. പഠിപ്പിച്ച പാഠങ്ങൾ എല്ലാം തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുന്നു. നമുക്ക് മധ്യസ്ഥായി വരിശയിലേക്ക് കടക്കാം. നമ്മൾ അത് എഴുതിയതിൽ സായുടെ മുകളിൽ കുത്ത് ഒരു ചെറിയ ഡോട്ട് ഇട്ടിട്ടുണ്ടായിരിക്കും. അത് ഉയർത്തി പാടണം, താരസ്ഥായിയിൽ പാടണം എന്നുള്ളതിൻ്റെ ഒരു സിംബലാണ്. ഒന്നുകൂടി പാടാം. സാ സാ നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സ. നമുക്കതൊന്ന് താളമിട്ട് പാടി നോക്കാം. സാ സാ നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സ. സാ സാ എന്ന് നമ്മൾ അടുപ്പിച്ച് പാടുമ്പോൾ 2-ാമത്തെ സാ ഒന്ന് സ്ട്രെസ് ചെയ്ത് പാടണം. ഒന്ന് അതിനെ ഒരു പയ്യെ പതുക്കെ ഒന്ന് അതിനെ ഒന്ന് പുഷ് ചെയ്ത് പാടണം. സാ സാ നീ ധ നീ നീ ധ പ നീ 2 നീ അടുപ്പിച്ച് വരുന്നുണ്ട്. അവിടെയും 2-ാമത്തെ നീ ഒന്ന് പതുക്കെ സ്ട്രെസ് ചെയ്ത് പാടണം. ധ ധ പ മ ധായ്ക്കും ഒരു സ്ട്രെസ് കൊടുക്കണം. 2-ാമത്തെ ധാക്ക് സാ സാ നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ സാ സാ നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സാ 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 നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സാ സാ നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സാ സാ നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ
ग म प ध नि ध प म ग म प ग म ग रि सा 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 नि ध नि नि ध प ध ध प म प प ग म प ध नि ध प म ग म प ग म ग रि सा। നാലാമത്തെ മധ്യസ്ഥായി വരിശ നമുക്കൊന്ന് പാടി നോക്കാം. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ म ग रि सा स रि ग रि ग ग म प म प ध प ध म प ध प ध नि ध प म प ध प म ग रि सा। ഒന്നുകൂടി പാടാം. സ രി ഗ രി ഗ ഒന്നുകൂടി സ രി ഗ രി ഗ അടുത്തത് ഗ മ പ മ പ ഒന്നുകൂടി ഗ മ പ മ പ ധ പ ധ ധ പ ധ മ പ ധ പ മ പ ധ പ ധ നി ധ പ ഒന്നുകൂടി പാടാം. മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സാ. നമുക്കതൊന്ന് താളമിട്ട് പാടി നോക്കാം. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സാ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. രണ്ടാം ഗാനം. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. നാലാം ഗാനം. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. അടുത്തത് അഞ്ചാമത്തെ മധ്യസ്ഥായി വരിശയാണ്.
നമുക്കതൊന്ന് പാടി നോക്കാം. സ രി ഗ മ പ പ ധ ധ പ മ മ പ ഒന്നുകൂടി പാടാം. സ രി ഗ മ പ പ ധ ധ പ മ മ പ ദ സായുടെ മുകളില് കുത്തിട്ടിട്ടുണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കുക. ദ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സാ സ നീ ധ പ രണ്ട് പ്രാവശ്യമുണ്ട്. സ രീ ഗ മ പ പ ധ ധ ഇതൊന്ന് താളമിട്ട് പാടി നോക്കാം. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സ രി ഗ മ പ പ ധ ധ പ മ മ പ ദ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. ഇതിൻ്റെ രണ്ടാം ഗാനം പാടി നോക്കാം. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നീ സാ നീ ധ പ സാ നീ ധ പ മ ഗ രീ സ. മധ്യസ്ഥായി വരിശകൾ 1 മുതൽ 5 വരെയുള്ളത് നമുക്കൊന്ന് ഒന്നിച്ച് പാടി നോക്കാം. ഞാനത് രണ്ടാം ഗാനത്തിൽ പാടിത്തരാം. സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സ. ധ നീ ധ പ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സ. സാ നീ ധ നീ നീ ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നീ ധ പ മ ഗ മ പ ഗ മ ഗ രീ സ.
സ രി ഗ രി ഗ മ പ മ പ ധ പ ധ മ പ ധ പ മ ഗ രി സ ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് അത് രണ്ടാം കാലം മൂന്നാം കാലം നാലാം കാലത്തിൽ പാടാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും. മുൻപ് പഠിച്ചിട്ടുള്ളവർക്ക് അത് പാടി നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതൊരു നല്ല പ്രാക്ടീസാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ആദ്യം മുതലുള്ള എല്ലാ പാഠങ്ങളും സപ്തസ്വരങ്ങൾ, സരളി വരിശകൾ, ഇപ്പോൾ മധ്യസ്ഥായി വരിശകൾ എല്ലാം തന്നെ എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും അത് പ്രാക്ടീസ് ചെയ്യുവാനായി മാറ്റിവെക്കുക. എല്ലാ ദിവസവും പാടിയെങ്കിലേ നമ്മുടെ ഈ സംഗീത പഠനം മെച്ചപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും മധ്യസ്ഥായി വരിശകൾ പഠിപ്പിച്ചത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ആദിത്യ സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിൻ്റെ നന്ദി അറിയിക്കുന്നു. നമ്മൾ സംഗീതം പാടി തുടങ്ങുമ്പോഴും പാടി തീർക്കുമ്പോഴും സാ പാ സ, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പാടിയതിന് ശേഷം മറ്റുള്ള വരിശകൾ പാടി തുടങ്ങേണ്ടതാണ്. അത് ഒന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും പാഠങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുന്നു. ഇനി ആർക്കെങ്കിലും പഠിപ്പിച്ച പാഠങ്ങളിൽ സംശയമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. നന്ദി.